കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. തങ്ങളിൽ നിന്നവരിങ്ങനെയോരോരോ മംഗളവാക്കുകളോതും നേരം അല്പമായുള്ളൊരു കാഴ്ച ഞാനിങ്ങനെ അബ്ജവിലോചനൻ മുൻപിൽ വയ്പൂ. എന്നങ്ങു തന്നിലെ നന്നീലോരാരണൻ ഏറിന നാണവും പൂണ്ടു. പിന്നെ കാഴ്ചയെ മെല്ലെ മറപ്പതിനായുള്ളോരോർച്ചയും പൂണ്ടങ്ങുഴന്ന നേരം മാലോകരുള്ളത്തിൽ ചാല നിന്നിടുമമ്മാമയനായൊരു മാധവൻ താൻ. ആരണൻ വന്നതിൻ കാരണം ചിന്തിച്ചങ്ങാരണൻ തന്നോടു മെല്ലെ ചൊന്നാൻ. ചാർച്ചയും ചേർച്ചയും വീഴ്ചയും പൂണ്ടവർ കാഴ്ചയും കൊണ്ടല്ലോ വന്നു ന്യായം. വീഴ്ചയിൽ വന്ന നീ വാച്ചു നിന്നിടുന്ന കാഴ്ചയായെന്തൊന്നു കൊണ്ടുപോന്നു. അല്പമെന്നിടിലും മൽപ്രിയമകയാൽ ചൊൽപ്പെട്ടു നിന്നോരു കാഴ്ചയത്രേ. ഇങ്ങനെ കേട്ടുള്ളോരാരണൻ പിന്നെയും പൊങ്ങിന നാണവും പൂണ്ടു നേരെ. ദീനനായി നിന്നു നൽകാഴ്ചയും നൽകാതെ ആനനം തന്നെയും താഴ്ത്തും നേരം പുഞ്ചിരി തൂകിക്കൊണ്ടഞ്ജനവർണ്ണൻ താൻ അഞ്ചാതെ ചെന്നങ്ങണഞ്ഞു. പിന്നെ ചേല തന്മൂലയിൽ കെട്ടിലതെന്തെന്നു ലീലയായി ചൊല്ലി വലിച്ചു നേരെ. മെല്ലെന്നഴിച്ചു തൻ മുന്നലങ്ങാക്കിനാൻ നല്ല വീലായൊരു കാഴ്ച തന്നെ. നിത്യമായിങ്ങനെ ശ്രദ്ധ പെണ്ണിടുന്നതെത്ര നാളുണ്ടവിൽ തിന്മതിന്നായി. എത്രയും നല്ലൊരു കാഴ്ചയായി വന്നിതു ഭദ്രനായുള്ള നീ തന്നതിപ്പോൾ. ഇങ്ങനെ ചൊന്നൊരു മുഷ്ടിയാൽ വാരിനാൻ മംഗളം നൽകുവാനാരണനായി. പാൽവെണ്ണയുണ്ടു വായെന്നു നിന്നിടുന്ന വായിലങ്ങാക്കിനാൻ വാഞ്ചയോടെ. ആശ്വസിച്ചിടിനാൻ ആസ്വദിച്ചമ്പിനോടാശ്രിത വത്സലനായ ദേവൻ. കല്ലുമന്നെല്ലും കടിച്ചു നിന്നുണ്ടായ പല്ലുകൾ നോവു തളർന്ന നേരം മെല്ലവേ വാരിനാൻ പിന്നെയും നല്ലവിൽ പല്ലവം വെല്ലുന്ന പണിയാലേ. ആഗ്രഹിയായി നിന്നാനനം തന്നിലിട്ടാസ്വദിച്ചിടുവാൻ ഓം നേരം പെട്ടെന്നു ചെന്നു നിന്നീര താനതു തട്ടിക്കളഞ്ഞു വീരഞ്ഞു ചൊന്നാൾ. ഉറ്റവനെന്നുമ്പോഴെന്നെ ഇന്നിങ്ങനെ വിറ്റ
ഉറ്റതോ ചിന്തിച്ചാൽ ചേരുമല്ലോ. വറ്റാതോരമ്പു കൊണ്ടാരണനെ നീ മുറ്റമടിക്കുമാറാക്കൊല്ലാതെ. എന്നും ഈ കൽകളും നെൽകളും തിണ്ടിൽ നീ എന്നോട് വേലകളവതല്ലേ. ഇങ്ങനെ ചൊല്ലിനോരിന്നീര പിന്നെയും നിന്നുള്ളോരാരണൻ നീലെങ്ങും. കൺമൂന കൊണ്ടൊഴിഞ്ഞു നിന്നിടിനാൾ നിർമ്മല ദേഹനായി മേവും വണ്ണം. ഇന്നീര തന്നോടെ കൺമൂല ഏൽക്കയാൽ സുന്ദരനായുള്ളോരാരണൻ താൻ. മൃഷ്ടനായുണ്ടങ്ങു തുഷ്ടനായി മേവി നിന്നിഷ്ടമാം വണ്ണമുറങ്ങി. പിന്നെ കാലത്തുണർന്നങ്ങു യാത്രയും ചൊന്നുടൻ ചാലത്തു നിന്നിങ്ങു പോരും നേരം. തന്നീലെ നന്ദി ഞാൻ എന്നോടെ വാഞ്ചകൾ ഒന്നുമേ ചൊല്ലുവാൻ വല്ലില്ലല്ലോ. ഇല്ലത്തു ചെല്ലുമ്പോൾ ചൊല്ലുവതെന്തു ഞാൻ വല്ലഭാവനങ്ങു വന്നിക്കുമ്പോൾ. ഏറിയിരുന്ന ധനത്തെയും കൊണ്ടു ഞാൻ ഏവഴി ചെല്ലുന്നതെന്നു നന്ദി. ആശയും പൂണ്ടങ്ങു നിൽക്കുമ്പോഴല്ലോ ഞാൻ വീശവും കൂടാതെ ചെല്ലുന്നിപ്പോൾ. പാതി പൊക്കിടുന്ന ചേലയാലൊന്നു ഞാൻ യാചിച്ചു നിന്നാകിൽ തന്നതും താൻ. എന്നതുമൊന്നുമേ തോന്നിയതില്ലന്നേരം മന്നന്മാർക്കങ്ങനെ വന്നു ന്യായം. ചേലയോ വേണ്ടിയില്ല തൈലത്തെ തന്നെയും ലീലയായി ചൊൽവാനും തോന്നിയില്ലല്ലോ. 10 നാളാകിലും പട്ടിണി കൂടാതെ പത്നിയെ പാലിക്കാമെന്നോർത്തല്ലോ. ദീർഘനാളായൊരു മാർഗവും പിന്നിട്ടു ഭാഗ്യമില്ലാതെ നാളൊന്നുമേശ. കൽപ്പകശാഖിയെ പോലെ തന്നല്ലയോ പത്മവിലോചനൻ തന്നോടെ ശീലം. ചാരത്തു ചെന്നീടിൽ വാഞ്ചിതം നൽകിയിടും ദൂരത്തു നിന്നീടിൽ ഒന്നുമേശ. ചാരത്തു ചെന്ന ഞാൻ യാചിച്ചു നിന്നാകിൽ പൂരിച്ചു നിന്നോതും വാഞ്ചയെല്ലാം. പണ്ടു ഞാൻ ചെയ്തുള്ള പാപങ്ങൾ കൊണ്ടല്ലോ മിണ്ടുവാൻ വല്ലാതെ വന്നു തപ്പോൾ. എന്തതു സന്തതം ചിന്തിച്ചു നിന്നിനി വെന്തു വെന്തിടുവാനുള്ള മേറ്റം. നിർഗതനായവനിങ്ങനെ ചിന്തിച്ചു സൽഗതിയായി നിന്ന കാർവർണ്ണനെ. കണ്ടതു കൊണ്ടുള്ള സന്തോഷം പൂണ്ടു നിന്നിണ്ടലും കൈവിട്ടു പോയി. തന്നോടെ ഗേഹത്തിൻ ചാരത്തു ചെന്നപ്പോൾ വന്നോരു തിന്നലെ പാർത്തു നിന്നാൻ. സൗരഭ്യമാണ്ടോരു തെന്നലെന്തിങ്ങനെ ചാരത്തു വിവാനി കാനനത്തിൽ. എന്തിതിൻ കാരണമെന്നങ്ങു തന്നീലെ ചിന്തിച്ചു പിന്നെയും
നിന്ന നേരം താവി നിന്നിടുന്ന പൂവുകൾ മെകുന്ന കാവുകൾ കാണായി നീളെ നീളെ മേളമിയെന്നുള്ള താമര പൊയ്കയും നീളവേ കാണായി നിന്നതെങ്ങും എന്റെ ദീനങ്ങിനെ ചിന്തിച്ചു നിന്നവൻ ചെന്നു തുടങ്ങിനാനങ്ങു തന്നെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.